വളർത്തുമൃഗങ്ങളുടെ രോഗനിർണയത്തിന് തളിപ്പറമ്പിലും ഇനി അത്യാധുനിക സൗകര്യം. തളിപ്പറമ്പ് നഗരസഭ വെറ്റിനറി പോളിക്ലിനിക്കിൽ അൾട്രാസൗണ്ട് സ്കാനിംഗ് ആരംഭിച്ചു. നഗരസഭ ചെയർപേഴ്സൺ പി.കെ. സുബൈർ ഉദ്ഘാടനം നിർവഹിച്ചു. വളർത്തുമൃഗങ്ങളുടെ രോഗനിർണയവും ചികിത്സയും കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായി തളിപ്പറമ്പ് നഗരസഭ വെറ്റിനറി പോളിക്ലിനിക്കിലാണ് അൾട്രാസൗണ്ട് സ്കാനിംഗ് സൗകര്യം ആരംഭിച്ചത്. സാധാരണ കണ്ണൂർ ജില്ലാ വെറ്റിനറി ആശുപത്രിയിലാണ് അൾട്രാസൗണ്ട് സ്കാനിംഗ് സൗകര്യം ഉണ്ടായിരുന്നത്. നഗരസഭാ പരിധിയിൽ സൗകര്യമൊരുക്കിയതോടെ മൃഗങ്ങളെ ദൂരെയുള്ള കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യം ഒഴിവാവുകയും പ്രാദേശിക തലത്തിൽ തന്നെ മികച്ച ചികിത്സാ സേവനം ലഭ്യമാക്കാനുമാവും. വളർത്തുമൃഗങ്ങളിലെ ഗർഭാവസ്ഥ നിർണയം, ആന്തരിക അവയവങ്ങളിലെ രോഗാവസ്ഥകൾ കണ്ടെത്തൽ, ട്യൂമറുകൾ, അണുബാധകൾ തുടങ്ങിയവ പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്താൻ അൾട്രാസൗണ്ട് സ്കാനിംഗ് ഏറെ സഹായകരമാണ്. പുതുതായി സ്ഥാപിച്ച സ്കാനിംഗ് മെഷീന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി.കെ. സുബൈർ നിർവഹിച്ചു. തീർച്ചയായും ഇന്ന് മൃഗസംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പരിചരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ വലിയ പ്രാധാന്യമുള്ള കാലഘട്ടം നമ്മൾ ജീവിക്കുന്നത്, പഴയതുപോലെയല്ല. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന് ആവശ്യമുള്ള പോലെ തന്നെയുള്ള ട്രീറ്റ്മെൻറ്റും ആ ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാങ്കേതികവും അല്ലാത്തതുമായ സൗകര്യങ്ങളൊക്കെ തീർച്ചയായും നമ്മുടെ ക്ലിനിക്കിൽ ആവശ്യമാണ്. ഇനി ഒരുപാട് ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഓരോ വർഷവും അത് കണ്ടറിഞ്ഞ് മുന്നോട്ട് പോകാനാണ് തളിപ്പറമ്പ് നഗരസഭ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ ബ്ലോക്കിൽ കൂടെ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു, ഇവിടെ ഈ ബ്ലോക്കിൽ തന്നെയുള്ള മറ്റ് ഇത്തരം സൗകര്യം ഇല്ലാത്ത ക്ലിനിക്കിന് കൂടി ഇതെല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവിലാണ് മെഷീൻ സ്ഥാപിച്ചത്. നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ. മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ദീപ രഞ്ജിത്ത് മുഖ്യാതിഥിയായി. സീനിയർ വെറ്റിനറി സർജൻ ഡോക്ടർ രേഷ്മ ദാമോദരൻ, പി.വി. വത്സല, പുല്ലായിക്കുടി ചന്ദ്രൻ, പി.വി. സുരേഷ്, പി.സി. നസീർ, ടി. ബാലകൃഷ്ണൻ, കെ.വി. മുഹമ്മദ് കുഞ്ഞി, കെ.പി. സുബൈർ, ശിവദാസൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, തളിപ്പറമ്പ്.